ഹലോ, സദൻ ടൈൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഗോപ്രോയുടെ പ്രൊഡക്റ്റായ HERO11 ബ്ലാക്ക് ആക്ഷൻ ക്യാമറയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സോ ലെറ്റ്സ് അൺബോക്സ് ദി ഗോപ്രോ HERO11 ബ്ലാക്ക് ക്രിയേറ്റർ എഡിഷൻ. നല്ലൊരു അടിപൊളി പാക്കിങ്ങിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഈ ഒരു ആക്ഷൻ ക്യാമറ ക്രിയേറ്റർ എഡിഷൻ അറൗണ്ട് ഒരു 64K അറൗണ്ട് വരുന്നുണ്ട്. 2 years വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 27 മെഗാ ക്യാമറ, 5.3K at 60, 4K at 120 and 2.7K at 240 frames per second. Waterproof ആണ് up to 10 meters depth. Slow motion up to 8x. Webcam, സിംഗിൾ വയർലെസ് ഓപ്പറേഷൻ, അതായത് നമ്മുടെ ട്രൈപോഡിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ട്രൈപോഡ് വെച്ച് നമുക്ക് വയർലെസ് ആയിട്ട് ക്യാമറ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഇതിൽ പുതിയൊരു എൻഡ്യൂറോ ബാറ്ററിയാണ് ഗോപ്രോ ട്രൈ ചെയ്തിരിക്കുന്നത്. ബാറ്ററി ബാക്കപ്പ് കുറച്ചുകൂടിയും നമുക്ക് കൂടുതൽ പഴയ മോഡൽസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി കൂടുതൽ ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. ക്രിയേറ്റർ എഡിഷൻ എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് എക്സ്ട്രാ ആക്സറീസ് വന്നിട്ടുണ്ട്. മെയിനായിട്ട് മീഡിയ മോഡും ഒരു ട്രൈപോഡും പിന്നെ ഒരു ലൈറ്റുമാണ് വന്നിരിക്കുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അകത്തൊരു നല്ലൊരു കേസാണ് വന്നിരിക്കുന്നത്. മുകളിൽ ഗോപ്രോൻ്റെ ഒരു ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. ക്യാമറ ആണെങ്കിലും നമ്മുടെ ആക്സറീസ് ആണെങ്കിലും വെൽ അറേഞ്ച്ഡാണ് ഈ ഒരു ബോക്സിനകത്ത്. ഇവിടെ കുറച്ച് പേപ്പേഴ്സൊക്കെ ഉണ്ട്, നമുക്കെടുത്ത് നോക്കാം. ഗോപ്രോ സബ്സ്ക്രിപ്ഷൻ്റെ ഒരു ഇൻഫർമേഷൻ, കോൾഡ് വെതർ പെർഫോമൻസും അതിൻ്റെ ടിപ്സും ഒക്കെയാണ് ഈ ഒരു പേപ്പറിൽ. കൂടാതെ പ്രൊഡക്റ്റ് റിലേറ്റഡ് ക്വറിയും അതിൻ്റെ ആൻസേഴ്സൊക്കെ ഉള്ളൊരു ബുക്ക്ലെറ്റും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ, നമ്മുടെ ഈ ഒരു ഗോപ്രോ എങ്ങനെ സെറ്റപ്പ് ചെയ്യണം എന്നുള്ളത്, മീഡിയ മോഡാണെങ്കിലും ട്രൈപോഡാണെങ്കിലും എങ്ങനെ മൊത്തത്തിൽ സെറ്റ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ വന്നിട്ടുണ്ട്. കൂടാതെ ഗോപ്രോൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഇതിൽ. കൂടാതെ ഒരു സേഫ്റ്റി ഇൻസ്ട്രക്ഷൻ ബുക്ക്ലെറ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഐറ്റംസ് ഒന്ന് എടുത്ത് നോക്കാം. ഇതാണ് നമ്മുടെ ക്യാമറ, മീഡിയ മോഡ്, ട്രൈപോഡ്, ലൈറ്റ്, കൂടാതെ ബാറ്ററി. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് നോക്കാം. ആദ്യം മീഡിയ മോഡ് എടുത്ത് നോക്കാം. നമുക്ക് നല്ല ഹാർഡ് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. സൈഡിലായിട്ട് പവർ ബട്ടണും മുകളിൽ റെക്കോർഡ് ബട്ടണും പിന്നെ ഒരു ഇൻബിൽറ്റ് മൈക്രോഫോണും കൂടിയും വന്നിട്ടുണ്ട്. മിനി HDMI ഔട്ട്, ഒരു ടൈപ്പ് സി കണക്ഷൻ, കൂടാതെ ഒരു എക്സ്റ്റേണൽ മൈക്രോഫോൺ ഔട്ട് കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ക്യാമറ എക്സ്റ്റേണൽ വേറൊരു മൈക്രോഫോണുമായിട്ട് കണക്ട് ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മീഡിയ മോഡ് ആവശ്യമായിട്ട് വരും. ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാമറ, പിന്നെ നമ്മുടെ ഒരു ചെറിയൊരു ലൈറ്റ് വന്നിട്ടുണ്ട്, അത് ബാറ്ററി, ട്രൈപോഡ് വിത്ത് ഇൻബിൽറ്റ് ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. ഒരു 4900 mAh ബാറ്ററി ഈ ഒരു ട്രൈപോഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ക്യാമറ ചാർജ് ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ബോക്സിനകത്ത് വന്നിരിക്കുന്നത് ഫ്ലാറ്റ് മൗണ്ട്സ്, വിൻഡ് സ്ക്രീൻ വന്നിട്ടുണ്ട്, നമ്മുടെ എക്സ്റ്റേണൽ മൈക്രോഫോൺ, മീഡിയ മോഡിലുള്ള എക്സ്റ്റേണൽ മൈക്രോഫോണിന് വേണ്ടി ഒരു വിൻഡ് സ്ക്രീൻ, പിന്നെ പലതരം ഫ്ലാറ്റ് മൗണ്ട്സും കർവ്ഡ് മൗണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഹെൽമെറ്റിലൊക്കെ യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഡ്രോണിലൊക്കെ ഫിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന തരം മൗണ്ട്സ് ആണിത്. പിന്നെ 2 ടൈപ്പ് എ ടൈപ്പ് സി USB കേബിൾ വന്നിട്ടുണ്ട്. കൂടാതെ 2 സ്ക്രൂസും വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ക്യാമറ ട്രൈപോഡിലാണെങ്കിലും ഫിക്സ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് 2 സ്ക്രൂസ് വന്നിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മുടെ ലൈറ്റ് ഫിക്സ് ചെയ്യാനുള്ള ചെറിയൊരു മൗണ്ടും പിന്നെ ഒരു എക്സ്ട്രാ ക്യാമറ ഡോറും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു ബോക്സിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ബാറ്ററി ഒന്ന് എടുത്ത് നോക്കി നോക്കാം. ഗോപ്രോ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള എൻഡ്യൂറോ ബാറ്ററിയാണിത്. ലിഥിയം അയോൺ മെറ്റീരിയൽ, കപ്പാസിറ്റി വന്നിട്ട് 1720 mAh ആണ്. മറ്റ് പഴയ മോഡൽസിനേക്കാളും കുറച്ചുകൂടി ബാക്കപ്പ് ഈ ഒരു ബാറ്ററിക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ക്യാമറ ഒന്ന് എടുത്ത് നോക്കാം. പേപ്പേഴ്സൊക്കെ വെച്ച് കവേർഡാണ്. നമ്മുടെ ലെൻസ് ആയാലും ഡിസ്പ്ലേ ഒക്കെ പേപ്പേഴ്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ഗോപ്രോ 10 വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും സ്ട്രക്ചറലി സെയിം തന്നെയാണ്. ജസ്റ്റ് ആ ഒരു മാർക്കിങ്ങിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ ഗോപ്രോ 10ഉം 11ഉം ഏകദേശം സെയിം ലുക്ക് തന്നെയാണ്.
സൈഡിലായി പവർ ബട്ടൺ നമുക്ക് കാണാം. അതിന് താഴെ മൈക്രോഫോണാണ്. താഴെ ക്യാമറയുടെ മൗണ്ട്സ് കാണാം. ഈ ഒരു ക്യാമറയുടെ കൂടെ വന്നിരിക്കുന്ന ഡോറിന് കൂടാതെ നമുക്കൊരു എക്സ്ട്രാ ഡോറും കൂടി ആക്സസറീസിൽ വന്നിട്ടുണ്ട്. മുകളിലാണ് പവർ ബട്ടൺ. നമുക്കിനി ഡോറൊന്ന് റിമൂവ് ചെയ്തിട്ട് ഇതിലൊരു ബാറ്ററി ഇട്ട് നോക്കാം. ചെറുതായിട്ട് ട്രിക്കിയാണ് ഡോർ റിമൂവ് ചെയ്യാനായിട്ട്. ഡോറിൻ്റെ താഴെ ഈ ഒരു ഏരിയയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റെഡ് മാർക്ക് കാണാം. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ബാറ്ററി ഇടേണ്ടത്. ഇത് മെമ്മറി കാർഡ് സ്ലോട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനകത്തായിട്ട് തന്നെ ഇവിടെ ക്യാമറയുടെ സീരിയൽ നമ്പർ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് മെമ്മറി കാർഡ് ഇടാം. ഈ ക്രിയേറ്റീവ് എഡീഷൻ്റെ കൂടെ മെമ്മറി കാർഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതല്ല, ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതാണ്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മെമ്മറി കാർഡ് റിമൂവ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതിയാവും, അത് പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നതാണ്. ഇനി നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. ബാറ്ററി ഇടേണ്ടത് നമ്മൾ ആ സ്ലോട്ടിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇടേണ്ടതെന്ന് മനസ്സിലാവും. അതിനകത്ത് ഇട്ടതിന് ശേഷം നമുക്ക് ഡോർ വെച്ച് ക്ലോസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത് എക്സ്ട്രാ ഡോറാണ്. നമുക്ക് ഈ ക്യാമറ ഒന്ന് ചാർജ് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ക്യാമറ ചാർജ് ചെയ്യാനായിട്ട് നമ്മൾ ഈ എക്സ്ട്രാ ഡോർ കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. കണക്ട് ചെയ്ത് ഓക്കെ, അവിടെ റെഡ് ഇൻഡിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്കിനി ക്യാമറ ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. അതിനായി സൈഡിലുള്ള പവർ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. നമ്മുടെ ക്യാമറ ഇവിടെ ഓണായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ലാംഗ്വേജ് സെലക്ഷനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രിമെൻറ്റ് ഇതിൽ അഗ്രി കൊടുക്കാം. അവിടെ അത് കഴിഞ്ഞ് GPS ലൊക്കേഷൻ്റെ ഇതാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ ഇപ്പോൾ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ഓഫ് സെലക്ട് ചെയ്യുന്നു. ഇനി നമുക്ക് GoPro ക്വിക്ക് ആപ്പ് വെച്ചിട്ട് കണക്ട് ചെയ്യാം. അതിനായി നമുക്കിനി നിങ്ങളുടെ ഫോണിലോ അതല്ലെങ്കിൽ സ്മാർട്ട് ഫോണിലോ അല്ലെങ്കിൽ ടാബിലോ ക്വിക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതിനായി പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ക്വിക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഡിവൈസിൻ്റെ ബ്ലൂടൂത്ത് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ ക്യാമറ നമ്മുടെ ടാബുമായിട്ട് കണക്ട് ചെയ്യുന്നത് ബ്ലൂടൂത്ത് വഴിയാണ്. ജസ്റ്റ് ഒന്ന് പെയർ ചെയ്യാം. ഓക്കെ, നമുക്കിനി ഇവിടെ ഡിവൈസ് ഏതാണെന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ GoPro 11 ആണ് എൻ്റെ. അപ്പോൾ ഇതിൽ നിന്ന് Gopro 11 Black സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ക്യാമറയിൽ നിന്ന് ക്വിക്ക് ആപ്പിൻ്റെ മെനു ഒന്ന് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആ മെനു ഒന്ന് ആപ്പിൻ്റെ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കേണ്ടതാണ്. അതിനായിട്ട് പ്രിഫറൻസസിൽ സെറ്റിങ്സിൽ കണക്ഷൻസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണക്റ്റഡ് ഡിവൈസിൽ GoPro ക്വിക്ക് ആപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ GoPro ഇവിടെ ഫൗണ്ട് ആയിട്ടുണ്ട്. നമുക്കിവിടെ കണ്ടിന്യൂ കൊടുക്കാം. നമ്മുടെ GoPro ഇപ്പോൾ ടാബുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് എ ഗസ്റ്റ്, ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഗസ്റ്റ് ലോഗിൻ ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ ഒരു GoProയിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാമറ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം. ഓക്കെ, എന്തെങ്കിലും പവർ ഇഷ്യൂസോ ബാറ്ററി കുറവാണെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്ഡേറ്റ് സക്സസ്ഫുൾ ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് പവറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. ഇവിടെ ഓക്കെ, ഇവിടെ ക്യാമറ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ചെയ്തതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ക്യാമറ ഇടയ്ക്ക് ഓഫായി തന്നെ ഓണായി വരുന്നതാണ്. ഓക്കെ, നമ്മുടെ അപ്ഡേറ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഓൾ സെറ്റ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. നമുക്കിവിടെ മുകളിൽ നിന്ന് ക്യാമറ ഡീറ്റെയിൽസും ബാറ്ററി ചാർജൊക്കെ കാണാം. ഫസ്റ്റ് ഓപ്ഷൻ ലൈവ് സ്ട്രീം ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ ലൈവ് സ്ട്രീം ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഇനേബിൾ പ്രിവ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്യാമറ ഇപ്പോൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ലൈവായിട്ട്
ഇപ്പോൾ ക്യാമറ ഇപ്പോൾ ഞാൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ക്യാമറയിൽ കാണുന്നത് നമുക്കിവിടെ ടാബിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ വ്യൂ മീഡിയ ഓപ്ഷൻ ഉണ്ട്. വ്യൂ മീഡിയ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറയിൽ നമ്മളെടുത്തുള്ള വീഡിയോസും ഫോട്ടോസും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ വീഡിയോ ആണെങ്കിൽ നമുക്കത് പ്ലേ ചെയ്ത് നോക്കാനും സാധിക്കുന്നതാണ്. ഒരു ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ക്യാമറയിലുള്ള ഫയൽസ് ഈ ആപ്പിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡിങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഡൗൺലോഡിങ് ആണ്. ഇപ്പോൾ 9 ഫയൽസ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഇപ്പോൾ ഈ ഡൗൺലോഡ് ചെയ്ത ഫയൽസ് ആപ്പിൽ തന്നെയാണ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. നമുക്കതിന് ഫോണിലേക്ക് സേവ് ചെയ്യണമെങ്കിൽ, അതല്ല ടാബിലേക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്തതിന് ശേഷം ഷെയർ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് സേവ് ടു ഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടാബിലേക്കോ അതല്ലെങ്കിൽ ഫോണിലേക്കോ, ഫോണിൻ്റെ മെമ്മറിയിലേക്കോ ഈ ഒരു ഫോട്ടോ സേവ് ആവുന്നതാണ്. നമ്മൾ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഐറ്റം ഇവിടെ സേവ് ആയത് നമുക്ക് കാണാം. പിന്നെ അതേപോലെ നമ്മുടെ ക്യാമറ ഇപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ വീഡിയോ, ടൈം ലാപ്സ്, ഫോട്ടോ ഏത് മോഡിലാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ഈ ഒരു ആപ്പിൽ കൂടി തന്നെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കാണാം ക്യാമറയിലും ചേഞ്ച് ആവുന്നത്. ഇപ്പോൾ ഫോട്ടോ മോഡ് സെലക്ട് ചെയ്തു, ഇപ്പോൾ വീഡിയോ, അതിനനുസരിച്ച് ക്യാമറയിലും ചേഞ്ചസ് വരുന്നതാണ്. കൂടാതെ നമ്മുടെ മോഡ്സ് ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആണ്, ആക്ടിവിറ്റി, സിനിമാറ്റിക്, ഏതൊരു മോഡിലാണ് നമുക്ക് എടുക്കേണ്ടത്, സ്ലോ മോഷനിൽ എടുക്കണോ, അത് നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ക്യാമറ എടുത്ത് നോക്കാം. മെയിൻ ഡിസ്പ്ലേയിൽ ലെഫ്റ്റിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ടൈം ലാപ്സ്, ദെൻ വീഡിയോ, പിന്നെ ഫോട്ടോ മോഡ്, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള മോഡ് നമുക്ക് സെലക്ട് ചെയ്യാം. വീഡിയോ എടുക്കാനാണെങ്കിൽ വീഡിയോ മോഡിൽ സെലക്ട് ചെയ്തതിന് ശേഷം റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്യാം. അതേപോലെ ഫോട്ടോ എടുക്കാനാണെങ്കിൽ ഫോട്ടോ മോഡ് ഇട്ടതിന് ശേഷം റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്യാവുന്നതാണ്. നമ്മളെടുത്ത ഫയൽസ് നമുക്ക് കാണാനായി താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യാം. സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ഇവിടെ ക്യാമറയുടെ സെറ്റിങ്സിൽ പോവുകയാണെങ്കിൽ വീഡിയോ മോഡ് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അതിൽ ഹൈ, മീഡിയം ഓർ സ്റ്റാൻഡേർഡ്, ഈ 3 ഓപ്ഷനാണ് ഉള്ളത്. സ്റ്റാൻഡേർഡ് ഓപ്ഷൻ ഇടുകയാണെങ്കിൽ നമുക്ക് ബാറ്ററി ലൈഫ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അതേപോലെ മറ്റൊരു സെറ്റിംഗ് ആണ് കൺട്രോൾസ്. അത് നമുക്ക് പ്രോ ലെവലിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ മെയിൻ ഡിസ്പ്ലേയിൽ നമുക്ക് കുറച്ചുകൂടിയും ഫങ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഫങ്ഷൻസിൽ സൂമിങ്ങോ അതല്ലെങ്കിൽ ഷട്ടർ സ്പീഡ് കൺട്രോൾസോ അങ്ങനെയുള്ള കൂടുതൽ ഓപ്ഷൻസ് നമുക്കിവിടെ കിട്ടുന്നതാണ്. നമുക്ക് മീഡിയ മോഡ് എങ്ങനെ കണക്ട് ചെയ്യാമെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ക്യാമറയുടെ ഡോർ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഈ മീഡിയ മോഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു ടൈപ്പ് സി കണക്ഷൻ ഉണ്ട്. ആ ഒരു കണക്ഷനിലേക്ക് ക്യാമറയുടെ ടൈപ്പ് സി മാച്ച് ആവുന്ന രീതിയിൽ വേണം നമ്മളിതൊന്ന് കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ക്യാമറ ഇതിലേക്ക് വെച്ചതിന് ശേഷം ചെറുതായി സ്ലൈഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ക്ലോസ് ചെയ്യാം. ടൈപ്പ് സി കണക്ഷൻ കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്കതിൽ ചാർജിങ് കണക്ഷൻ ഒന്ന് കണക്ട് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീഡിയ മോഡ് ഓക്കെയാണ്. ഈ ഒരു വിൻഡ് സ്ക്രീൻ നമുക്ക് മൈക്രോഫോണിന് മുകളിലായിട്ട് ഫിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. വിൻഡിൻ്റെ ഡിസ്റ്റർബൻസ് ഒക്കെ നമുക്ക് ഇതുവഴി ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്ന ലൈറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇൻഡോർ ഷൂട്ടിങ്ങിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റാണ്. ക്യാമറയുടെ മുകളിലായിട്ട് തന്നെ നമുക്കിത് മൗണ്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ലോ, മീഡിയം, ഹൈ, പിന്നെ ഒരു ചെറിയൊരു ഫ്ലാഷിങ്ങും കൂടി 4 മോഡ്സാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ചാർജിങ് കണക്ഷൻ, ഒരു ടൈപ്പ് സി കണക്ഷനാണ് അതിവിടെ സൈഡിലായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈറ്റ് ചാർജ് ചെയ്യാം. ആൻറ്റി ഫ്ലിക്കർ സെറ്റിംഗ്സ് ക്യാമറയിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് 60 ഹെർട്സ് അല്ലെങ്കിൽ 50 ഹെർട്സിൻ്റെ ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ട്രൈപോഡ് എടുത്ത് നോക്കാം. ഗോപ്രോ ഈ ഒരു ട്രൈപോഡിനെ വിളിക്കുന്നത് വോൾട്ട എന്നാണ്. ഈ ഒരു ടൈപ്പ് സി കണക്ഷൻ കൊണ്ടാണ് നമ്മൾ ക്യാമറ ചാർജ് ചെയ്യുന്നത്. അതേപോലെ ഇതിനകത്തുള്ള ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ടൈപ്പ് സി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. 4900 mAh ബാറ്ററിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാം. ഈ 2 ലെഗ്സ് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു ട്രൈപോഡായി യൂസ് ചെയ്യാം. കൂടാതെ ഒരു യൂണിവേഴ്സൽ കണക്ഷൻ കൂടി വന്നിട്ടുണ്ട്. ഒരു മോണോപോഡോ വേറെ ഏതെങ്കിലും ട്രൈപോഡോ കണക്ട് ചെയ്തിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ബാറ്ററിയുടെ ഇൻഫർമേഷനൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി കപ്പാസിറ്റി 4900 mAh ആണ്. അതേപോലെ ഒരു അറ്റാച്ച്ഡ് സേഫ്റ്റി ലൈനും കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വോൾട്ട എങ്ങനെ ക്യാമറയായിട്ട് കണക്ട് ചെയ്യാൻ നോക്കാം. അതിനായി ക്യാമറ ട്രൈപോഡിലേക്ക് മൗണ്ട് ചെയ്യാം.
ഈ ഒരു ചാർജിങ് കണക്ഷൻ കണക്ട് ചെയ്ത് ഇടാനായിട്ട് പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കണക്റ്റ് ആവുന്നതല്ല. അപ്പോൾ നമുക്ക് ആ കണക്ഷൻ റിമൂവ് ചെയ്തതിന് ശേഷം സെറ്റിങ്സിൽ പ്രിഫറൻസസ്, വയർലെസ് കണക്ഷൻസ്, കണക്റ്റഡ് ഡിവൈസ്, വോൾട്ട ഇത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ട്രൈപോഡിൽ നമുക്ക് ഈ ബ്ലൂടൂത്ത് ബട്ടൺ 4 സെക്കൻഡ്സ് പ്രസ് ചെയ്ത് പിടിക്കാം. ഓക്കെ, കണക്ഷൻ സക്സസ്ഫുൾ. നമ്മുടെ വോൾട്ട് അപ്പോൾ ക്യാമറയായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ മോഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ചേഞ്ച് ആവുന്നത് നമുക്ക് കാണാം. അതേപോലെ ഇവിടെ ഒരു ബാറ്ററി ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ വോൾട്ടേജിൽ എത്ര ചാർജ് നിലവിൽ ബാക്കിയുണ്ടെന്ന് നമുക്കിവിടെ ഒരു ലൈറ്റ് ഇൻഡിക്കേഷൻ കാണാനായിട്ട് സാധിക്കും. മോഡ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. അതേപോലെ ബാക്കി സെറ്റിങ്സിലേക്ക് പോവുകയാണെങ്കിൽ പ്രിഫറൻസസിൽ അപ്ലോഡ്, വയർലെസ് കണക്ഷൻസ്, ജനറൽ സെറ്റിങ്സ്, GPS, വോയിസ് കൺട്രോൾ, ഡിസ്പ്ലേസ്, ലാംഗ്വേജ്, ഡേറ്റ് ടൈം സെറ്റിങ്സ്, റീസെറ്റ് സെറ്റിങ്സ് എല്ലാം ഇതിനകത്താണ് വന്നിരിക്കുന്നത്. അതേപോലെ നമ്മുടെ മോഡ് സെറ്റിങ്സ് നമുക്കിവിടെ മെയിൻ ഡിസ്പ്ലേയിലൂടെ കാണാം. സ്റ്റാൻഡേർഡ്, ഫുൾ ഫ്രെയിം, ആക്ടിവിറ്റി, സിനിമാറ്റിക്, കൂടാതെ അൾട്രാ സ്ലോ മോഷൻ കൂടി ഇതിൽ വന്നിട്ടുണ്ട്. കൂടാതെ വോൾട്ടേജിൽ നിന്ന് നമുക്ക് ഈ ഒരു ക്യാമറ ചാർജ് ചെയ്യാനായിട്ട് ഈ ഒരു കണക്ഷൻ ഡയറക്റ്റ് ഇതിൻ്റെ ടൈപ്പ് സി കണക്ഷനിൽ കണക്ട് ചെയ്താൽ മതിയാവും. ഇവിടെ ക്യാമറ ചാർജ് ആവുന്നതായിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നതിനായി സദേൺ ടൈൽസ് എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.